ഹായ് ഗൈസ്, മോട്ടോർ റൈഡറിലെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ റൈഡിങ് വീഡിയോ അല്ലേ ചെയ്യുന്നത്. മറിച്ച് ഞാനൊരു ട്രിപ്പോഡ് സ്റ്റാൻഡ് മേടിച്ചായിരുന്നു. 800 രൂപയാണ് അതിൻ്റെ വില, 807 രൂപ. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു റിവ്യൂ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. എനിക്ക് ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. പക്ഷെ പാക്കിങ് അത്രയൊന്നും വലിയ സുഖമില്ല. നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പാക്കിങ് കിട്ടി. ഇതിൻ്റെ കമ്പനിയുടെ പാക്കിങ് ട്രിപ്പോഡ് 320 പേരൊക്കെ ചെയ്ത്. അത് തുറന്നപ്പോൾ നമുക്ക് കറുത്ത പ്ലാസ്റ്റിക് കവറിലാണ് കിട്ടിയത്. പ്ലാസ്റ്റിക് അല്ല, ഒരു സ്പോഞ്ച് പോലത്തെ കവർ. അത് അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് അതിൽ നിന്നൊന്ന് എടുത്ത് നോക്കാം. ഇതാണ് നമ്മൾ 800 രൂപയ്ക്ക് മേടിച്ച സാധനം. ഇത് മൊബൈലിൽ വെക്കുന്ന ഇതിൻ്റെ സ്റ്റാൻഡാണ്. ഇതാണ് ട്രിപ്പോഡ് സ്റ്റാൻഡ്. എനിക്കിത് അത്യാവശ്യം നല്ല ഫീലൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല സാധനമാണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്. ഇത് സ്റ്റാൻഡ്. ഇത് നമുക്ക് 3 ലോക്കുണ്ട്. ആ ലോക്ക് ഇടിച്ചിട്ട് വേണം നമുക്കിത് താഴത്തേക്ക് അത് വലിക്കാൻ. ഓരോ സ്റ്റാൻഡ് അത് നമുക്ക് ഇഷ്ടം പോലെ തിരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാം. അത് നമുക്ക് ഈ ലോക്ക് തുറന്നിട്ട് നമുക്ക് താഴത്തേക്ക് 3 സ്റ്റെപ്പായിട്ട് നമുക്ക് താഴത്തേക്ക് ഇത് വലിക്കാം. ഇതിങ്ങനെ അത്യാവശ്യം ടൈറ്റൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല. ആ ലോക്ക് കൂടെ അയച്ച് നമുക്ക് അത് പൂർണ്ണമായിട്ട് നമുക്ക് താഴത്തേക്ക് വലിക്കാം. തിരിച്ച് ലോക്ക് ചെയ്ത് എന്നാലേ ലോക്ക് ആവുള്ളൂ. അപ്പോൾ അത് തുറന്നിട്ട് നമ്മൾ സ്റ്റാൻഡ് താഴത്തേക്ക് വെച്ച് വെക്കാം. അതിന് ശേഷം ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ എൻ്റെ ഹൈറ്റ് ഞാൻ കാണിച്ചു തരാം. നിലത്തൊക്കെ ഇരിക്കും. എൻ്റെ ഏകദേശം ഹൈറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് സംഭവം ഗൈസ്. ഇത്ര ഹൈറ്റ് ഉണ്ട്. ഇങ്ങനെ ലുക്കിലേക്ക് നമ്മൾ ഫോണൊക്കെ വെച്ചിരിക്കുക. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ ഉണ്ട്. നമുക്കിതിന് ഒരു ചെറിയ പരിപാടിയൊക്കെ നമുക്കിതിൽ ഷൂട്ട് ചെയ്യാം. മൊബൈലൊക്കെ ഷൂട്ട് ചെയ്യാം. ഇത് ക്യാമറ ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ. അത്യാവശ്യം ലുക്കൊക്കെ ഉണ്ട്. അതായത് നമ്മൾ തീരെ ലോക്കലായിട്ടല്ല, നമുക്ക് അത്യാവശ്യം ഒരു പ്രീമിയം ലുക്ക് തന്നെയുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാമറ ഷെയ്ക്ക് ആവേണ്ട നമുക്ക് സൈഡിലേക്ക് മൂവ് ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം ഗുണമുള്ള പ്ലാസ്റ്റിക്കൊക്കെയാണ്. ഇതുപോലെ നമുക്ക് തിരിക്കാം. ക്യാമറയ്ക്ക് ഷേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിലെടുത്ത ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞാൻ ഈ ട്രിപ്പോഡ് സ്റ്റാൻഡ് വെച്ചെടുത്തത്. കാരണം നമുക്ക് ഒട്ടും ഷേക്കില്ലാതെ അത്യാവശ്യം കുഴപ്പമില്ലാതെ മനോഹരമായ ഷോട്ടുകൾ നമുക്ക് എടുക്കാൻ സാധിക്കും. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.